ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും ലൈവിലേക്ക് വന്നിരിക്കുകയാണ്. അതായത് ഇന്ന് ആക്ച്വലി ഒരു വീഡിയോ ഇടണം എന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷേ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നില്ല. കുറേ ആയി ലൈവൊക്കെ വന്നിട്ട്. അപ്പോൾ കഴിഞ്ഞ 2018 വന്ന ലൈവാണ്, പിന്നീട് നമുക്ക് ലൈവിലൊന്നും വരാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ 2019 ആദ്യ ലൈവായിട്ട് തന്നെ നമുക്കിത് കാണാം. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം തുടങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ വ്യൂവേഴ്സ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. കെ ഹൈ ഹൈ എല്ലാവരും മെസ്സേജ് അയക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു സെറ്റപ്പ്, അതായത് ക്വാളിറ്റി കുറച്ച് കുറവാണ് നമ്മുടെ ലൈവിന്. ആക്ച്വലി ഇത് മൊബൈൽ ഫോണിൽ തന്നെയാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ക്യാമറ ഈ ലൈവ് ചെയ്യാൻ കുറച്ചുകൂടെ സെറ്റപ്പുകളൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ക്യാമറയിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രം ലൈവ് വന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെ കമൻസ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ATK മത്സരത്തെ കുറിച്ച് സംസാരിക്കാനാണ്. അപ്പോൾ ആ മത്സരത്തെ കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് കുറച്ച് കമൻസ് ഒക്കെ നമുക്ക് വായിച്ച് കുറച്ച് എന്റർടൈൻമെന്റ് ആയിട്ട് പോവാം. അപ്പോൾ ഹൗ ആർ യു? ഐ എം ഫൈൻ, ഐ എം ഫൈൻ. ടെറിബിൾ ക്രിയേഷൻ ആണ് ചോദിച്ചിരിക്കുന്നത്. ഹായ്, ഓക്കെ, ടെൽ എസ് എബൌട്ട് ന്യൂ അപ്ഡേറ്റ് ISL. അത് ഗെയിം വെച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ISLനെ കുറിച്ച് പറയാം, തീർച്ചയായിട്ടും ISLനെ കുറിച്ച് പറയാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലൈനപ്പും കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ലൈനപ്പിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട്, അതായത് ഒരു റൂമർ അല്ലാതെ കറക്റ്റ് ഇൻഫർമേഷൻ പുറത്തു വരുന്നത് നാളെ തന്നെയായിരിക്കും. അമൽ അമൽ ചോദിച്ചിട്ടുണ്ട്, വാട്ട് ഈസ് യുവർ നെയിം ഡോൺ എക്സ്ക്ലാഷ്? എൻ്റെ പേരെന്താണെന്ന്? പേര് അറിയാത്ത കുറച്ച് പേരേ ഉള്ളൂ. അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ തന്നെ വീഡിയോ ഉണ്ട്, എന്നാലും ഞാൻ പറയാം. എൻ്റെ പേര് വിനോദ് എന്നാണ്. ഓക്കെ, അപ്പോൾ കേരള ലൈനപ്പിനെ കുറിച്ച് നമുക്ക് പറയാം. ഓക്കെ, ഓരോ കമൻസ് വരുന്നുണ്ട്. ഹായ് ഹായ്, ഗോളി ആരായിരിക്കും? ഗോളി ധീരജ് സിംഗ് തന്നെ ആയിരിക്കാനുള്ള ചാൻസ് ആണുള്ളത്. പുതിയ ഗോൾ കീപ്പർ വന്നു, പക്ഷേ ധീരജ് സിംഗിന് തന്നെ ആയിരിക്കും ഒരു 80% ചാൻസ് ഉള്ളത്. തോങ് ബോയെ വെറുതെ ആർക്കെങ്കിലും കൊടുക്കാമായിരുന്നില്ലേ? എന്ത് ചെയ്യാം, നമ്മുടെ കോച്ചസിന്റെ ക്ഷാമമാണ് നമ്മുടെ ടീമിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഓക്കെ, വിനീത് പോയോ? തീർച്ചയായിട്ടും വിനീത്, CK വിനീത് പോയി ChennaiN FC യിലേക്ക്. അതിനെക്കുറിച്ച് ഞാൻ സ്പെഷ്യൽ ആയിട്ടൊരു വീഡിയോ ചെയ്തില്ല. ആക്ച്വലി എന്താ ചെയ്യാതിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അതിനെക്കുറിച്ച് ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിരുന്നു. റൂമർ അല്ല, ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിരുന്നു. വീണ്ടും അത് തന്നെ പറഞ്ഞ് പറഞ്ഞ് വെറുപ്പിക്കേണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അറിയില്ല, വിനീത് തൻ്റെ എത്ര ഗോളുകളിലൂടെ നമ്മളെ സന്തോഷിപ്പിച്ചതാ. ഫോം ഔട്ട് കമൻസ്, നല്ല കമൻ്റ് ആയിരുന്നു. എല്ലാവരും ആകും, അതെ, തീർച്ചയായിട്ടും CK വിനീത് നല്ല രീതിയിലുള്ള ഒരു പ്ലെയർ തന്നെയാണ്. ആർക്കും അങ്ങനെ കുറ്റം പറയാൻ എന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ ബൂട്ടുകൾ എന്ന് പറയുന്നത് മാജിക്കൽ ബൂട്ട്സ് ആണ്. എപ്പോഴാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. ആരില്ലെങ്കിലും അദ്ദേഹത്തെ ഒന്ന് ഗ്രൗണ്ടിൽ ഇറക്കുമ്പോൾ നമുക്കതൊരു എന്താ പറയുക, ഒരു ഉന്മേഷം തന്നെയാണ്. ചിലപ്പോൾ എങ്ങാനുമൊക്കെ എവിടെ നിന്നെങ്കിലൊക്കെ അദ്ദേഹം കയറി വന്ന് ഗോളിടുമെന്നുള്ള ഒരു വിശ്വാസം എല്ലാവർക്കും ഉണ്ടായിരുന്നു, പക്ഷേ ഇനി അങ്ങനെ ഒരു വിശ്വാസം ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഇനി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യങ്ങളെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അധികം ബോറടിപ്പിക്കുന്നില്ല കമൻസ് വെറുതെ വായിച്ചിട്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് നാളെ നടക്കാനിരിക്കുന്ന മത്സരം, കേരള ബ്ലാസ്റ്റേഴ്സ് വിസസ് ATK അമർത്തമാർ കൊൽക്കത്ത. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് ATKയെ ആദ്യമായിട്ട് പരാജയപ്പെടുത്തി, ആദ്യ മത്സരത്തിൽ പരാജയപ്പെടുത്തി. അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ ഒരു വിജയമില്ല. രോഹിത് രാജ്, ഹായ് ഹായ് രോഹിത്. ഓക്കെ, അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ പിന്നെ ഒരു വിജയമില്ല. അതായത് ATKയെ മാത്രമാണ് തോൽപ്പിച്ചിട്ടുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സ്. പിന്നീട് ഒരു വിജയവും പോലും കേരള ബ്ലാസ്റ്റേഴ്സ് നേടാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഡേവിഡ് ജെയിംസ് എന്ന് പറയുന്ന നമ്മുടെ കോച്ചിനെ പുറത്താക്കാനായിട്ട് കാരണമായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇനി വീണ്ടും മത്സരിക്കാനായിട്ട് പോകുന്നത്, അതായത് രണ്ടാമത്തെ റൗണ്ടിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടാൻ പോകുന്നത് നമ്മുടെ ATK അമർ തോമാർ കൊൽക്കത്തയാണ്. അപ്പോൾ എല്ലാ ആരാധകരുടെ മനസ്സിലും ഒരു പ്രതീക്ഷയുണ്ട്, കാരണം ഒരു പ്രാവശ്യം ATKയെ തോൽപ്പിച്ചതാണ്. തീർച്ചയായിട്ടും ഈ ഒരു പ്രാവശ്യം കൂടെ നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു തിരിച്ചുവരവ് നടത്താനുള്ള ഒരു അവസരം തന്നെയാണ് ഇത്. തീർച്ചയായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിനെ വിജയിക്കാനായിട്ട് സാധിക്കും, ATKയെ തോൽപ്പിക്കാനായിട്ട് സാധിക്കും എന്നുള്ള ഒരു വിശ്വാസം എല്ലാവരുടെയും ഭാഗത്തു നിന്നും ഉണ്ട്. പക്ഷേ വേറൊരു കാര്യം പറയുന്നത്, ഒരുപാട് ട്രോളുകൾ വന്നതാണ്. അതായത് കോപ്പിലാശാന്റെ ഫേസ് പോലെ, അതായത് കേരള ആകെ തോൽപ്പിച്ചിട്ടുള്ള, ഈ സീസണിൽ ആകെ തോൽപ്പിച്ചിട്ടുള്ള ടീം ATKയാണ്. അപ്പോൾ ആ ഒരു കുറവ് നികത്താൻ നമ്മുടെ കോപ്പലാശാൻ തീർച്ചയായിട്ടും പുതിയ പുതിയ തന്ത്രങ്ങളൊക്കെ മെനയും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കോപ്പലാശാൻ്റെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള പ്രഷറൈസ്ഡ് ആയിട്ടുള്ള കളി തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. ATK എന്ന് പറയുന്ന ടീമിനെ തീർച്ചയായിട്ടും ഈ ഒരു സീസൺ കപ്പടിച്ചേ പറ്റൂ, കാരണം തങ്ങളുടെ ചരിത്രം ആവർത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം ATKക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ചരിത്രത്തിന് വേണ്ടി അവർ തീർച്ചയായിട്ടും കപ്പടിക്കാനുള്ള എല്ലാ പ്ലാനുകളുമായിട്ടായിരിക്കും ATK എന്ന് വരുന്നത്. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വീണ്ടും പ്രഷർ കൂടും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നമ്മുടെ പോപ്പ് ലാറ്റിനിക്കും
എന്താണ് പോപ്പുലാരിറ്റിക്ക് തീർച്ചയായിട്ടും അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂഷൻ ആയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ അദ്ദേഹം നമ്മോട് പറഞ്ഞത്, അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് അല്ലെങ്കിൽ ISL തുടങ്ങുമ്പോൾ നമ്മോട് പറഞ്ഞത്, ഞാൻ നിങ്ങളെ എല്ലാവരും സന്തോഷിപ്പിക്കുന്നത് ഗോളുകളിലൂടെ ആയിരിക്കും, ഗോളുകൾ അടിച്ചു കൂട്ടി നിങ്ങളെ സന്തോഷിപ്പിക്കുമെന്നാണ്. എന്നാൽ വളരെ നിരാശപ്പെടുത്തുന്ന ഒരു റിസൾട്ട് മാത്രമാണ് എല്ലാവരുടെ ഭാഗത്തുനിന്നും, ഓരോ പ്ലെയറിനും എടുത്തു പറയേണ്ട കാര്യമില്ല, എല്ലാവരെയും കേരള ബ്ലാസ്റ്റേഴ്സിനെ മൊത്തത്തിൽ പറയാം, തീർച്ചയായിട്ടും നിരാശപ്പെടുന്ന ഒരു റിസൾട്ട് തന്നെയാണ് ടീം പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി പറയാനുള്ളത് പുതിയ കോച്ചിനെ കുറിച്ചാണ്. പുതിയ കോച്ചിന്റെ ഭാഗത്ത് നിന്നും അദ്ദേഹം വന്ന് കയറിയ ശേഷം 10-1 നമ്മുടെ ഒരു ജൂനിയർ ടീമിനെ തോൽപ്പിച്ചിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ്, 10-1 വിജയിച്ചിരുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും നമുക്കൊരു കാര്യമില്ല, 10-1 തോൽപ്പിച്ചു, അതൊരു ജൂനിയർ ടീമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ISL ൽ ജയിക്കണം, നല്ല രീതിയിലുള്ള വിജയം, 10-1 വേണ്ട, ഒരു വിജയം കണ്ടാൽ മതി എന്ന് ഇപ്പോൾ ആരാധകർക്ക് പറയാനുള്ളത്. അവസാന നിമിഷം വരെ പിടിച്ചു നിന്ന് അവസാനം ഗോൾ വഴങ്ങുന്ന ഒരു ശീലമാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെത്. അത് മാറിക്കഴിഞ്ഞാൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് നല്ല രീതിയിലുള്ളൊരു വിജയം കൊണ്ടുവരാനായിട്ട് സാധിക്കും. സുഹൈൽ ഡോൺ ഡാ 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 എന്നൊക്കെ അയക്കുന്നുണ്ട്. സുഹൈൽ ഡോൺ, ഹായ് ബ്രോ. സഹൽ സ്ലാവിസ സ്ട്രൈക്കേഴ്സ്, അതെ, സഹലും സ്ലാവിസയും സ്ട്രൈക്കർ ആണെങ്കിൽ നല്ല രീതിയിലുള്ള റിസൾട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇത് എനിക്ക് വിഷമം തോന്നുന്നത് സഹലിന്റെ ഭാഗത്ത് നിന്നാണ്, കാരണം അദ്ദേഹം നല്ല രീതിയിൽ ട്രൈ ചെയ്തിട്ടും ഒരു ഗോൾ നേടാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല ഈ ഒരു സീസണിൽ. അത് നികത്താനായിട്ട് നാളെയോ അല്ലെങ്കിൽ ഇനിയുള്ള മത്സരങ്ങളിൽ നടത്താനായിട്ട് സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. വല്ലതും നടക്കുമോ നാളെ, വല്ലതും നടക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം ബ്രോ. അപ്പൊ എന്തായാലും ക്രെമറോവിച്ചിന്റെ പരിക്ക് മാറും, അപ്പൊ ക്രെമറോവിച്ചിന്റെ പരിക്കൊക്കെ മാറിയിട്ടുണ്ട്, അദ്ദേഹം ഇപ്പോൾ കളിക്കുമെന്നൊക്കെ തന്നെയാണ് അറിയാനായിട്ട് സാധിച്ചത്. സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്, അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂഷൻ ആകാനാണ് ചാൻസ് ഉള്ളത്. എന്തായാലും അത് കണ്ടു തന്നെ അറിയണം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ കൊച്ചിയിലേക്ക് എല്ലാവരും കാത്തിരുന്ന് കാണുകയാണ്, കാരണം ടിക്കറ്റുകളൊക്കെ എങ്ങനെ പോകും, എങ്ങനെയാണ് ആരാധകർ ഇതിനെ ഈ മത്സരത്തെ കാണുന്നതെന്ന് അറിയില്ല. ഒരു പുതിയൊരു ഫ്രഷായിട്ട് തുടങ്ങുമ്പോൾ നമുക്ക് ആരാധകർക്ക് തങ്ങളുടെ ആ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരു വിഷമകരമായിട്ടുള്ള ആ ഒരു നിമിഷമൊക്കെ ഒന്ന് മാറി ായിട്ടും ടീമിന് വേണ്ടി എല്ലാവരും ഒന്ന് സ്റ്റേഡിയത്തിൽ വന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ആ ഒരു വിശ്വാസം മാത്രമേ ഉള്ളൂ. ആവേശമെല്ലാം പോയി ബ്രോ. അതെ, ആവേശമെല്ലാം എല്ലാവർക്കും പോയിട്ടുണ്ട്, അത് തീർച്ചയായിട്ടും പറയേണ്ട കാര്യം തന്നെയാണ്. ഓക്കെ, കോച്ചിനെ പറ്റി അഭിപ്രായം എന്താ? കോച്ചിനെ പറ്റി ഞാനൊരു അഭിപ്രായം പറഞ്ഞതാണ്, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കോച്ചിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ. പക്ഷെ നമുക്കൊരിക്കലും അദ്ദേഹത്തിന്റെ കളിയുടെ ഒരു കോച്ചിങ് സ്ട്രാറ്റജി അല്ലെങ്കിൽ ഓരോ നിമിഷവും ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നതാണ് ഓരോ വ്യക്തികളുടെയും ഒരു ഡെവലപ്മെന്റ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കാത്തിരുന്ന് കാണുക തന്നെ വേണം. കളി കണ്ടതിന് ശേഷം മാത്രമേ നമുക്ക് ഒരു കോച്ചിനെ കുറിച്ച് എന്തും പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, നമ്പർ താ, നമ്പർ തരുന്നതിനെക്കാട്ടും നല്ലത് നിങ്ങൾ ആദ്യം ഇൻസ്റ്റഗ്രാമിൽ എന്നെ ഫോളോ ചെയ്തിട്ട് ഒന്ന് മെസ്സേജ് അയക്കൂ, ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്പർ ഇൻസ്റ്റഗ്രാമിലൂടെ തരുന്നതായിരിക്കും. ഓക്കെ, പിന്നെന്താ പറയാനുള്ളത്? സുഹേൽ ഡോൺ, ഞാൻ വരും, ഞാൻ വരുന്നു. ഓക്കെ, ടുമാറോ വരുന്നു. ഓക്കെ ഓക്കെ. ഡെന്നി ഡൊമിനിക് ഡ്യൂഡ്, ഹായ് ബ്രോ. ഫേവറേറ്റ് പ്ലെയർ ഏത്? ഫേവറേറ്റ് പ്ലെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ISL-ലാണോ അതോ നമ്മുടെ വേൾഡ് നിലവാരത്തിലാണോ എന്ന് ഒന്നുകൂടെ ഒന്ന് കൺഫേം ചെയ്ത് ചോദിക്കൂ, ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ എന്തായാലും കുറച്ച് പെട്ടെന്ന് ലൈവ് വന്ന് പോകാം എന്ന് വെച്ചിട്ടാണ്, എന്തായാലും കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാം. ഓക്കെ, ISL-ലെ ഫേവറേറ്റ് പ്ലെയർ എന്ന് പറയുന്നത്, ആക്ച്വലി ISL-ൽ എനിക്ക് ഫേവറേറ്റ് പ്ലെയർ നമ്മുടെ ഹ്യൂമേട്ടൻ തന്നെയാണ്. പക്ഷെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോൾ എനിക്ക് സ്ലാവിസ സ്റ്റോയ്നോവിക്കിന് കുറച്ച് ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ ഷോട്ടിൻ്റെ പവർ ഒരു ജാതി പവർ തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന് ബോൾ എത്തിക്കാനും അല്ലെങ്കിൽ അദ്ദേഹത്തിനൊപ്പം ഒന്ന് കളിക്കാൻ ഒരാളില്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം വളരെ നിലവാരം ഇല്ലാത്തത്. ഓക്കെ, സന്ദേശ് ചിങ്ങൻ പോകുമെന്നുള്ള കുറേ റൂമേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ സന്ദേശ് ചിങ്ങന് കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെ തുടരാനാണ് ചാൻസ്, ആഗ്രഹം. പിന്നെ ഒരുപാട് വലിയ പുറത്തു നിന്നുള്ള ക്ലബ്ബുകളും കാര്യങ്ങളൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല രീതിയിലുള്ള ഒരു ഓഫർ കിട്ടിക്കഴിഞ്ഞാൽ ഏതൊരു ഫുട്ബോളർ ആണെങ്കിലും പോകാനുള്ള ചാൻസുകൾ ഉറപ്പാണ്. അപ്പോൾ എന്തായാലും സന്ദേശ് ജിങ്കൻ തീർച്ചയായിട്ടും നമ്മുടെ ടീമിൽ തന്നെ ഈ ഒരു സീസണിൽ എന്തായാലും തുടരുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ആരെന്ത് വിളിച്ച് എത്ര കോടി കൊടുത്താലും ഈ ഒരു സീസണിൽ സന്ദേശ് ജിങ്കൻ തീർച്ചയായിട്ടും ഉണ്ടാവും. അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നല്ല രീതിയിലുള്ള ഒരു ഓഫറൊക്കെ നൽകി സന്ദേശിങ്ങനെ പിടിച്ചു നിർത്താൻ സാധിച്ചാൽ മാത്രമാണ് സന്ദേശിങ്ങനെ നമ്മുടെ ടീമിൽ ഉണ്ടാവൂ എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. മാറിയത് ബ്ലാസ്റ്റേഴ്സ് ടീം വന്നതിന് ശേഷമാണ്. വളരെ മനോഹരമായിട്ടൊരു കാര്യമാണ്, തോൽവിയോടുള്ള ഭയം മാറിയത് ബ്ലാസ്റ്റേഴ്സ് ടീം വന്നതിന് ശേഷമാണ്. തീർച്ചയായിട്ടും തോറ്റ് തോറ്റ് തോറ്റാവുന്ന് മരവിച്ചു പോയി മൈൻഡൊക്കെ. ഓക്കെ, സൂപ്പർ കപ്പിൽ കയറുമോ? തീർച്ചയായിട്ടും നമ്മുടെ ഈ സീസണിൽ സൂപ്പർ കപ്പ് എല്ലാ ടീമുകളും കയറുമെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. അപ്പൊ തീർച്ചയായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷ മുഴുവൻ സൂപ്പർ കപ്പിലാണ്. ഈ കോച്ചിനെ ഇറക്കിയിട്ടുള്ളതും സൂപ്പർ കപ്പിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ
എന്തായാലും നമുക്ക് അതിന് വേണ്ടി കാത്തിരിക്കാം. സ്ലാവിസ പോപ്പ് കോമ്പിനേഷന്റെ അഭിപ്രായം, സ്ലാവിസ പോപ്പ് കോമ്പിനേഷൻ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. അത് നമുക്ക് ആദ്യ മത്സരങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല രീതിയിലുള്ള ഒരു കോമ്പിനേഷൻ നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. പിന്നീട് കൂടുതലും സബ്സ്റ്റിറ്റ്യൂഷൻ ആയി, ഒരാൾ കയറുമ്പോൾ മറ്റൊരാൾ ഇറങ്ങുന്ന രീതിയിലേക്ക് വരുമ്പോൾ ഒരു ഫുൾ ടൈം പ്ലേയർ ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഒരു കോമ്പിനേഷൻ അവർക്ക് കൃത്യമായിട്ട് ലഭിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ കോമ്പിനേഷൻ വെച്ച് കളിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ടൊരു റിസൾട്ട്, നല്ല രീതിയിലുള്ള റിസൾട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്ന്. ബ്രോ അനസ് കളിക്കുമോ നാളെ? അനസ് നമ്മുടെ ടീമിൽ ഉണ്ട്, അതുകൊണ്ട് തന്നെ കളിക്കാനുള്ള ചാൻസുകളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിന് പരിക്കും കാര്യങ്ങളൊക്കെ ഭേദമായിട്ടുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. നാളെ അറ്റാക്ക് ചെയ്ത് കളിക്കണം, എല്ലാ പ്രാവശ്യവും നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് അറ്റാക്ക് ചെയ്ത് കളിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഗ്രൗണ്ടിൽ ഇറങ്ങുന്നത്. പക്ഷെ അവരറിയാതെ തന്നെ ഡിഫൻസിലേക്ക് മാറിപ്പോവുകയാണ്. നാസരിയും വിനീതും പോയതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? എനിക്ക് നാസരി പോയതിൽ വലിയ പ്രശ്നമൊന്നും തോന്നുന്നില്ല. പക്ഷേ സി കെ വിനീത് നമ്മുടെ ടീമിൽ ഉണ്ടാകണമെന്ന് തന്നെയായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. കാരണം എല്ലാവരും വിമർശിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും സി കെ വിനീതിന്റെ ഭാഗത്ത് നിന്നും ഒരു മിസ് വരികയാണെങ്കിൽ മറ്റ് ഏത് താരങ്ങൾ മിസ്സിലും അതിനേക്കാൾ ഉപരി സി കെ വിനീതിനെ എല്ലാവരും ക്രൂശിക്കുന്ന ഒരു കാര്യം നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. പക്ഷേ എനിക്ക് നാസരി വലിയ പ്രകടനം നമ്മുടെ ടീമിന് വേണ്ടി കാഴ്ചവെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ സി കെ വിനീത് എന്ന് പറയുന്ന താരം ഒരുപാട് ആപദ്ഘട്ടങ്ങളിലൊക്കെ നമ്മുടെ ടീമിനെ പിടിച്ചുയർത്താൻ ആ ഒരു താരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതെന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം അവരുടെ ഒരു എന്താ പറയുക ഒരു വിടവ് നികത്തുമെന്ന് തന്നെ കാത്തിരുന്ന് തന്നെ കാണണം. സഹൽ നാളെ കളിക്കുമോ? സഹൽ തീർച്ചയായിട്ടും നാളെ കളിക്കുമെന്നുള്ളതാണ് ഞാൻ തോന്നുന്നത്. തീർച്ചയായിട്ടും കളിക്കാനുള്ള ചാൻസുകളുണ്ട്. അപ്പൊ എന്തായാലും ലൈനപ്പിന്റെ കാര്യങ്ങളൊന്നും നമുക്ക് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കൃത്യമായിട്ടുള്ള ഒരു റൂമർ അല്ലാത്ത, റൂമറുകൾ ഒരുപാട് വരുന്നുണ്ട്, റൂമർ അല്ലാത്ത ഒരു ഒഫീഷ്യൽ ലൈനപ്പ് നമുക്ക് എന്തായാലും പുറത്തു വിടില്ല. അതൊരു രാത്രിയാകാതെ, നാളെ രാത്രിയാകാതെ എന്തായാലും വിടില്ല എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഇൻസ്റ്റഗ്രാമിൽ പേരെന്താ പ്ലീസ് പറയൂ. തീർച്ചയായിട്ടും ഡോണിക്സ് ക്ലാഷ് എന്ന് തന്നെയാണ്, അല്ലാതെ വേറെ പേരൊന്നും നമ്മൾ മാറ്റുന്നില്ല. എല്ലാവർക്കും പെട്ടെന്ന് റീച്ച് ചെയ്യാൻ പറ്റുന്ന പോലെ ഡോണിക്സ് ക്ലാഷ് എന്ന് സെർച്ച് ചെയ്ത് തന്നെ നമ്മുടെ എന്താ പറയുക പേജ് വരുന്നതായിരിക്കും, പേജ് അല്ല അക്കൗണ്ട് വരുന്നതായിരിക്കും. ഹായ് ബ്രോ, ഫസ്റ്റ് ടൈം കമ്മിങ് ലൈവ് ടു സീ യു. ഹായ് ബ്രോ, ലൈവിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഞാൻ ലൈവ് കുറച്ച് സ്റ്റോപ്പ് ചെയ്തതാണ്, അധികം ലൈവുകളൊക്കെ നിർത്തി വെച്ചതായിരുന്നു. വീണ്ടും നമ്മൾ ഈ ഒരു വർഷത്തിൽ ആദ്യം ലൈവാണ്. നാളെ ജയിച്ചാൽ പോയ ഫാൻസ് തിരിച്ചു വരും ഉറപ്പ്? തീർച്ചയായിട്ടും നാളെ ജയിക്കുകയാണെങ്കിൽ അത് ടീമിലെ ഓരോ താരത്തിനും, ഓരോ ആരാധകരും, കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എന്ന് പറയുന്നത് ഒരു ജയത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. അവർക്കൊരു ജയം മാത്രം മതി, വേറെ ഒന്നും വേണ്ട, ഒരു ജയം മാത്രം, ഒന്ന് നല്ല രീതിയിലുള്ള ഒരു കളി കാഴ്ചവെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഓരോരുത്തരും നമ്മുടെ ടീമിനെ തേടിയെത്തും. ഇപ്പൊ പോയ ഒരു 10 മത്സരം കൊണ്ട് ഓരോ ആരാധകരെ ഘട്ടം ഘട്ടമായിട്ട് കുറച്ചുവെങ്കിൽ ഒരൊറ്റ മത്സരം വിജയിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു സുനാമി പോലെ ആരാധകർ വന്നെത്തും എന്നുള്ളത് യാതൊരു സംശയമില്ല. സന്ദേശ് സിങ്ങിനെ പറ്റി പറയൂ. സന്ദേശ് സിങ്ങിനെ പറ്റി എന്താണ് പറയുക? നമ്മുടെ ഇന്ത്യൻ ടീമിന് വേണ്ടി അദ്ദേഹം നല്ല രീതിയിലുള്ള പ്രകടനമാണ്, നമുക്കിപ്പോൾ ഏഷ്യ കപ്പ് കണ്ടു കഴിഞ്ഞാൽ അറിയാം, വളരെ മികവുറ്റ പ്രകടനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ സന്ദേശ് സിങ്ങൻ അനസ് കോമ്പിനേഷൻ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത് നല്ല രീതിയിലുള്ള ഒരു യൂട്ടിലൈസ് ചെയ്യേണ്ടതാണ്. അപ്പം അത് എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു സീസണിൽ അത് കൃത്യമായിട്ട് നമുക്കത് ഫലിപ്പിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. കാരണം അതിൻ്റെ ഒരു മിഡ്ഫീൽഡറിന്റെ പ്രശ്നം മാത്രമാണ് അതിൽ ഏറ്റവും പ്രശ്നമായിട്ടുള്ളത്. അതൊരു സംഭവം കൂടി ശരിയാണെങ്കിൽ നമ്മുടെ ടീം എന്ന് പറയുന്നത് വളരെ ലെവൽ സെറ്റാണ്. ഒരു മിഡ്ഫീൽഡർ, കൃത്യമായിട്ടുള്ള ഒരു ഇൻഡിവിജ്വൽ സ്കില്ലുള്ള ഒരു മിഡ്ഫീൽഡർ നമുക്ക് ടീമിൽ ഇല്ല എന്നുള്ളതാണ്. പരീക്ഷണം നടത്തി കുളമാകാതിരുന്നാൽ മതി. അതെ, പരീക്ഷണങ്ങളൊക്കെ ഇനി നടത്തുന്നത് വളരെ മോശമാണ്. എന്തായാലും ഈ സീസണിൽ ഇനി പരീക്ഷണങ്ങളൊന്നും ഉണ്ടാകില്ല, ഒരു അറ്റാക്കിംഗ് പ്ലേ തന്നെ ആയിരിക്കും. ഒരു വിജയം മാത്രം ലക്ഷ്യം കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. കാരണം കൈവിട്ടു പോയ സീസൺ തന്നെയാണിത്. അപ്പൊ എന്തായാലും അതിനുവേണ്ടി കാത്തിരിക്കണം. നാളെ നമ്മൾ എത്ര ഗോൾ അടിക്കും? നാളെ നമ്മൾ എത്ര ഗോൾ അടിക്കും? പ്രെഡിക്ഷൻ, പ്രെഡിക്ഷൻ റൂമർ ഒക്കെ നമ്മൾ എത്ര ഗോൾ അടിക്കും എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് 2-0 ആണെന്ന് കഴിഞ്ഞ മത്സരം, അതുപോലെ തന്നെ ഒരു വിജയിച്ചാൽ മതി, വേറെ ഒന്നും ആഗ്രഹമില്ല. ജിങ്കൻ ഏത് ടീമിലേക്കാണ് പോയത്? ജിങ്കൻ എവിടെയും പോയിട്ടില്ല, നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയുണ്ട്. വേർ ഈസ് യുവർ പ്ലേസ്? പാലക്കാടാണ് നമ്മുടെ പ്ലേസ്. നല്ല കോച്ചാണോ? പ്ലീസ് പ്ലീസ് ടെൽ. നല്ല കോച്ചാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, തീർച്ചയായിട്ടും അത് നിങ്ങൾ പോയി കണ്ടാൽ മതി. ഇതൊരു നല്ല തുടക്കമാവട്ടെ, ഞങ്ങൾക്ക് വലിയ അത്യാഗ്രഹങ്ങളൊന്നുമില്ല. പ്രൊഫസർ സാറേ, അതെ, ആ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, പ്രൊഫസർ സാർ, അതെ, നമ്മുടെ ഈ കോച്ചിനെ ഇപ്പോൾ എല്ലാവരും പ്രൊഫസർ സാർ എന്നാണ്, പ്രൊഫസർ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ തീർച്ചയായിട്ടും ഏതൊരു താരം വന്നു കഴിഞ്ഞാലും അവർക്കൊരു നിക്നെയിം ഇടും എന്നുള്ളതിൽ യാതൊരു സംശയമുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം നമ്മുടെ പ്രൊഫസർ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ന്യൂ പ്ലെയർ ആരെങ്കിലും ഉണ്ടോ? അതെ, നമ്മുടെ ബോർഡിൽ നിന്ന് പറഞ്ഞ ഗോൾ കീപ്പർ വന്നിട്ടുണ്ട്, പുതിയതായിട്ടുള്ള ഒരു പ്ലെയർ ആണ്. അതായത് ഒരു മുച്ചൽ ട്രാൻസ്ഫർ
ആണ് നമ്മുടെ ഗോവയിൽ നിന്നുമുള്ള ഗോൾ കീപ്പറെ നമുക്കും നമ്മുടെ ഗോൾ കീപ്പർ നവീൻ കുമാറെ ഗോവയിലേക്കുമാണ് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. അബ്ദുൾ ഹക്കു ടീമിലുണ്ടോ? അബ്ദുൾ ഹക്കു ടീമിലുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് ഒരു അവസരം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ സീസൺ തുടങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ പേര് മുഴങ്ങി കേട്ടിരുന്നു എന്നല്ലാതെ ഇതുവരെ ഒരു സബ് ബെഞ്ചിൽ പോലും നമുക്ക് അദ്ദേഹത്തെ കാണാനായിട്ട് സാധിച്ചിട്ടില്ല. വാട്ട് അബൌട്ട് എ ടി കെ? എ ടി കെ എന്ന് പറയുന്നത് വളരെ ശക്തിയുള്ള ടീം തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ പിടിച്ചു കെട്ടാൻ ഇപ്പോൾ നല്ല രീതിയിൽ, അപ്പൊ എന്തായാലും എ ടി കെ നമുക്ക് നിസ്സാരമായി തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു മത്സരം വിജയിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ ഒരു മത്സരം വിജയിക്കണമെന്നുമില്ല. പിന്നെ കോച്ച് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ, ടീമിനെ സെറ്റ് ആക്കിയിട്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയണം, കാരണം കുറച്ച് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അപ്പോൾ ഒരിക്കലും ഈ ഒരു മത്സരത്തിന് ശേഷം നമുക്ക് പൂർണ്ണമായും കോച്ചിന് കുറ്റം പറയാനും സാധിക്കില്ല എന്നുള്ള ഒരു അവസ്ഥ തന്നെയാണ് ഉള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. ഇനിയുള്ള എല്ലാ കളിയും ജയിച്ചാലും കയറുമോ? ഇനി എല്ലാ ജയിച്ചാലും സെമി കയറാനുള്ള ചാൻസ് കുറവാണ്. ഓക്കെ, പ്രീ മാച്ച് അനാലിസിസ് ഇടുമോ? പ്രീ മാച്ച് അനാലിസിസ് ഇടണം. ഞാൻ അങ്ങനെ പ്രീ മാച്ച് അനാലിസിസിന്റെ വീഡിയോസ് ഒന്നും ഇടാറില്ല, അത് ബോറാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, വാട്ട് അബൌട്ട് പെക്കൂസൺ? പെക്കൂസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലെയർ തന്നെയാണ് പെക്കൂസൺ. അദ്ദേഹത്തിന് ഒരു കിഡിലൻ റണ്ണിങ് അബിലിറ്റി ഉണ്ട്, പക്ഷെ അദ്ദേഹത്തിന് അവസരങ്ങൾ വീണ്ടും അദ്ദേഹത്തിനും അവസരങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. പെക്കൂസണും കിസിറ്റോയും ഒരു കോമ്പിനേഷൻ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഒരു കളി നല്ല രീതിയിലുള്ള മികച്ച കളി നമുക്ക് കാണാനായിട്ട് സാധിക്കുമായിരുന്നു. പക്ഷേ ഈ സീസണിൽ അങ്ങനെ ഒരു കോമ്പിനേഷൻ നമുക്ക് അധികം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. വളരെ കുറവാണ് അങ്ങനെ ഒരു കോമ്പിനേഷൻ നമുക്ക് ലഭിച്ചിട്ടുള്ളത് വെച്ച് നോക്കുകയാണെങ്കിൽ. ഓക്കെ ഓക്കെ, ലാൻസറോട്ടെ എങ്ങനെ പ്രതിരോധിക്കും? ലാൻസറോട്ടെ ആണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത്. എ ടി കെയിൽ കുറച്ചുകൂടി ഡേഞ്ചറസ് പ്ലെയർ എന്ന് പറയുന്നത് ലാൻസറോട്ടെയാണ്. അദ്ദേഹത്തെ മാത്രം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എവിടെ നിന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ ഗോൾ ഇടും എന്നുള്ളതിൽ തീർച്ചയായിട്ടും നമുക്ക് പറയാനുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി 16 മിനിറ്റായി ലൈവ്. ധീരജ് കേരളത്തിൽ നിന്ന് പോയോ ബ്രോ? ഇല്ല, കേരളത്തിൽ തന്നെ ഉണ്ട് ധീരജ് സിംഗ്, നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെ ഉണ്ട്. ഒരു നല്ല 11 നാളെ കാണും. അതെ, നല്ലൊരു 11 വേണ്ടി നമ്മൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആരൊക്കെയാണ് ടീമിൽ നിന്ന് പോയത്? ഹോളി ചെറൻ, നാസറിയും സി കെ വിനീതും മാത്രമാണ് ടീമിൽ നിന്നും പോയിരിക്കുന്നത്. അതെ, പുതിയ പ്ലെയർ വന്നു, അതിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സി കെ വിനീത് പോയിട്ടോ? അതെ, സി കെ വിനീത് പോയി. ലാൻസ കൊമാൽ എഡുഗാഷിയ, അതെ, ഇവരൊക്കെയാണ് എ ടി കെ ഡേഞ്ചറസ് ആയിട്ടുള്ള പ്ലേയേഴ്സ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ലാൻസറോട്ടെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു താരം എന്ന് പറയുന്നത്. അനസ് കളിക്കൂ? അനസ് കളിക്കൂ എന്നെല്ലാവരും ചോദിക്കുന്നുണ്ട്. അനസ് കളിക്കാനുള്ള ചാൻസുകളൊക്കെ ഉണ്ടെന്ന് തീർച്ചയായിട്ടും ഉണ്ട് എന്ന് തന്നെ പറയാം. ന്യൂ കോച്ച് കഴിവ് തെളിയിച്ച ആളാണോ? അതെ, അദ്ദേഹം കുറേ മുമ്പ് നല്ലൊരു എക്സ്പീരിയൻസ്ഡ് കോച്ചാണ്. അദ്ദേഹം കഴിവ് തെളിയിച്ച ആൾ തന്നെയാണ് തീർച്ചയായിട്ടും. പക്ഷേ അദ്ദേഹത്തിന് കഴിഞ്ഞ, അതായത് അദ്ദേഹം ഇപ്പോൾ ലാസ്റ്റ് ടീമിൽ നിന്ന് റിസൈൻ ചെയ്യുമ്പോൾ മാത്രം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും കുറച്ച് മൈനസുകൾ വന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാസ്റ്റ് നോക്കുകയാണെങ്കിൽ വളരെ മികവുറ്റ ഒരു കോച്ച് തന്നെയാണ് അദ്ദേഹം. ഓക്കെ, എ ടി കെയിൽ ന്യൂ പ്ലെയർ എത്ര ആളുണ്ട്? എ ടി കെയിൽ ന്യൂ പ്ലെയേഴ്സിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂ പ്ലെയേഴ്സ് അങ്ങനെ പുതിയ പുതിയ പ്ലെയേഴ്സൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്തിട്ടില്ല. നാളെ ഡിഫൻസ് പോരാട്ടമായിരിക്കും. ഡിഫൻസ് പോരാട്ടം ആകാനുള്ള ചാൻസ് കുറവാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും, കാരണം ഇനി എന്തായാലും ഡിഫൻസ് കളിച്ച് ഇനി പിടിച്ചു നിൽക്കേണ്ട കാര്യമില്ല കേരള ബ്ലാസ്റ്റേഴ്സ്. എന്തായാലും കയ്യിൽ നിന്ന് പോയി, ഇനി എന്തായാലും അറ്റാക്ക് ചെയ്ത് കളിക്കാനുള്ള ഒരു പ്ലാൻ തന്നെ ആയിരിക്കാം ടീമിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് നമുക്ക് തോന്നുന്നു. എ ടി കെ സൂപ്പർ ഫോമിൽ, അതെ, എ ടി കെ എന്തായാലും അതായത് കോപ്പലാഷിന്റെ ഒരു ലൈനപ്പ് തന്നെയാണ്. അദ്ദേഹം പതുക്കെ തുടങ്ങി ഒരു അവസാന ഘട്ടങ്ങളിലേക്ക് ആവുമ്പോഴേക്കും എങ്ങനെയാണ് അദ്ദേഹം സെമി ഫൈനലിലേക്ക് അല്ലെങ്കിൽ ഫൈനലിലേക്ക് ഈ ടീമിനെ എത്തിക്കുന്നതെന്ന് നമുക്ക് പോലും അറിയില്ല. ചിലപ്പോൾ ഈ സീസണിലും എ ടി കെ ഫൈനലിൽ എത്താനുള്ള ചാൻസുകളാണ് ഉള്ളത്. ടോപ്പ് ഫോറിലേക്ക് എ ടി കെ കയറാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഈ ഒരു മത്സരം ബേസ് ചെയ്തിട്ടായിരിക്കും എ ടി കെയുടെ നീക്കങ്ങളും. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് തോറ്റു കഴിഞ്ഞാൽ എ ടി കെക്ക് മുന്നോട്ട് പോകാനുള്ള എല്ലാ ചാൻസുകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹോസു വരുമോ? ഹോസു വരുന്നോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ വേറെ ക്ലബിലേക്കാണ് കളിക്കുന്നത്, അപ്പോൾ അതിനുള്ള ചാൻസുകളും കുറവാണ്. ഓക്കെ, ഹോളി എങ്ങോട്ടാണ് പോയത്? ഹോളിയെക്കുറിച്ച് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ചെന്നൈയിലേക്കാണ് ഹോളി പോയിരിക്കുന്നത്. കേരള വിൽ വിൻ, അതെ, കേരള ജയിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ 20ാം മിനിറ്റിലേക്ക് പോകുന്നു. അപ്പോൾ 20 മിനിറ്റ് ലൈവ് ചെയ്യാൻ തന്നെയായിരുന്നു പ്ലാൻ ഇട്ടത്. അപ്പോൾ നമ്മുടെ ലൈവ് ക്ലോസ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ വേറെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ, എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ.
അപ്പോ സൂപ്പർ കപ്പ് സെലക്ഷൻ ഉണ്ടോ? സൂപ്പർ കപ്പിൽ സെലക്ഷൻ ഒന്നുമില്ല. വി നീഡ് സ്പെയിൻ ആൻഡ് ബ്രസീൽ പ്ലേയേഴ്സ്. അതെ, അങ്ങനെയുള്ള സ്പെയിനിൽ നിന്നും ബ്രസീലിൽ നിന്നും ഒക്കെ പ്ലേയേഴ്സ് വരികയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ഒന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു ഇൻഡിവിജ്വൽ ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സിന് കിട്ടുക. സൂപ്പർ കപ്പിലേക്ക് 6 ടീം എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ സീസണിലായിരുന്നു, എന്നാൽ ഈ സീസണിൽ ആ നിയമങ്ങളൊക്കെ മാറിയിട്ടുണ്ട് ബ്രോ. ഓക്കെ, സൂപ്പർ കപ്പ് കയറുമോ? സൂപ്പർ കപ്പ് ഉണ്ടോ? സൂപ്പർ കപ്പ് ഉണ്ട്. ഈ ഐ എസ് എൽ കഴിഞ്ഞാൽ സൂപ്പർ കപ്പ് ഉണ്ടാവും. ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ ലൈവ് ക്ലോസ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ് ദീസ് വീഡിയോ, താങ്ക് യു ഫോർ സപ്പോർട്ടിങ് മീ. ഓക്കെ, എന്തായാലും നമുക്ക് ഞാൻ വേറൊരു വീഡിയോ പ്ലാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സല എമിലിയാനോ സലയെ കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് പ്ലാൻ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും വിവരം ലഭിച്ചാൽ വീഡിയോ ചെയ്യാമെന്നുള്ള ഒരു സ്റ്റാൻഡിലായിരുന്നു ഞാൻ ഇത്രയും നേരം നിന്നത്. പക്ഷെ അദ്ദേഹത്തെക്കുറിച്ചുള്ള നല്ല സൂചനകളും നെഗറ്റീവും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അദ്ദേഹത്തെ ഒരു ഹോപ്പ് ഉണ്ട് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരുപാട് ന്യൂസുകളും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഒരു കൃത്യമായിട്ടുള്ള ഒരു റിസൾട്ട് അല്ലെങ്കിൽ ഒരു വിവരം ലഭിച്ചാൽ വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അധികം വൈകാതെ തന്നെ ആ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ട്. ഒരു ബ്രോ നമ്മളെ കമൻറ്റ് ബോക്സിൽ അദ്ദേഹത്തെ പറ്റി പറയുകയുണ്ടായി, അദ്ദേഹത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ സലയെപ്പറ്റി എന്തെങ്കിലും വന്നു, അതെ, സലയെപ്പറ്റിയുള്ള വിവരങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഞാൻ ആ വീഡിയോയെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കുന്നു. അപ്പോൾ നമ്മൾ ലൈവ് ക്ലോസ് ചെയ്യാനായിട്ട് പോവുകയാണ്. ബൈ ബ്രോ, ബൈ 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 ബൈ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു ചോദിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി മറ്റു ന്യൂസുമായി മറ്റൊരു അറിവുമായി കണ്ടുമുട്ടുന്നവരേക്കും ബൈ.